നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിപ്ലവ തിരുവാതിര നടത്തിപ്പുകാർ പഴി കേൾക്കാൻ തയ്യാറായിക്കോ. CPM തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ ചർച്ചാ വിഷയങ്ങളിൽ വിപ്ലവ തിരുവാതിരയ്ക്ക് തന്നെയാണ് മുഖ്യസ്ഥാനം. കാരണം അത് അത്രയ്ക്ക് നല്ല ഉചിതമായ സമയത്തല്ലേ നടത്തിയിരുന്നത്. വിവാഹ മരണ ചടങ്ങുകൾക്ക് 50 പേർ മാത്രം, പൊതുപരിപാടിയിൽ 150 പേർക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്ന നിയന്ത്രണങ്ങളൊക്കെ നിലനിൽക്കെ 550 പേരെ പങ്കെടുപ്പിച്ച് തിരുവാതിര നടത്തി എന്ന് പറഞ്ഞ് അതൊരു അലങ്കാരമാക്കാനായിരുന്നു ആനാവൂർ ആൻഡ് ടീംസിൻ്റെ പദ്ധതി. പക്ഷേ അസ്ഥാനത്തായിപ്പോയി ആ തീരുമാനമെന്ന് മാത്രം. CPM തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ഇന്ന് തുടങ്ങുമ്പോൾ വിപ്ലവ തിരുവാതിര നടത്തിപ്പിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പഴി ഇരട്ടിയാകും. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റമുണ്ടാകില്ലെങ്കിലും ജില്ലാ കമ്മിറ്റിയിൽ യുവനിരയെത്തും. പ്രതിദിന കോവിഡ് കേസുകൾ ഉയരുന്നതിനിടെ CPM ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി മെഗാ തിരുവാതിര നടത്തിയതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും രൂക്ഷ വിമർശനം ഉയരുകയാണ്. CPM ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് 500 വനിതകൾ പങ്കെടുത്ത തിരുവാതിരകളി നടന്നത്. സമ്മേളനത്തിന് മുൻപേ വിവാദമായ സമ്മേളനം. മറ്റ് ജില്ലാ സമ്മേളനങ്ങളിലും തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തെ ശ്രദ്ധേയമാക്കുന്നതും ഇക്കാര്യം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുകയും സംഘടനാ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന സുവർണഘട്ടത്തിലാണ് കരടായി വിപ്ലവ തിരുവാതിര മാറിയിരിക്കുന്നത്. പാർട്ടിയുടെ വളർച്ചയും ഭരണത്തിൻ്റെ നേട്ടങ്ങളും കോർത്തിണക്കിയ വരികളാൽ സമ്പന്നമായ തിരുവാതിരകളി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാറശാല ഏരിയ കമ്മിറ്റിയാണ് തിരുവാരക്കോണം LPS ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും. കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെയെന്ന വരികൾ ഉൾപ്പെടുത്തിയാണ് തിരുവാതിരകളി ഗാനം രചിച്ചത്. CPM പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബി, മന്ത്രി V ശിവൻകുട്ടി, ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ, പാറശാല ഏരിയ സെക്രട്ടറി S അജയകുമാർ, പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് SK ബാൻഡാർവിൻ, പാറശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് L മഞ്ജുസ്മിത, ജില്ലാ പഞ്ചായത്ത് അംഗം സൂര്യ S പ്രേം തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് തിരുവാതിര നടന്നത്. അതേസമയം പ്രതിനിധി സമ്മേളനത്തിലും നേതൃത്വം വിമർശന ചൂടറിയും. വിപ്ലവ തിരുവാതിര മാത്രമാണോ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെക്കുന്നത് എന്ന് ചോദിച്ചാൽ അല്ല. ശിശുക്ഷേമ സമിതിക്കെതിരായ ദത്ത് വിവാദം, അതിലെ പാർട്ടി സഹായം, അരുവിക്കര തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ പരാതി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയർ K ശ്രീകുമാറിൻ്റെയും ജില്ലാ കമ്മിറ്റി അംഗം പുഷ്പലതയുടെയും തോൽവി, തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥിരയാർന്ന പ്രകടനവും സംഘടനാ വളർച്ചയും തുടങ്ങിയവയാണ് ജില്ലയിൽ CPMന് തലവേദന. 2 ടേം പൂർത്തിയാക്കിയ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ 1 ടേം കൂടി തുടരും എന്നതാണ് ഇപ്പോഴത്തെ ധാരണ. ജില്ലാ കമ്മിറ്റിയിൽ പുതുനിരയെത്തുമെന്നതാണ് സൂചന. DYFI ജില്ലാ സെക്രട്ടറി KP പ്രമോഷ്, SFI സംസ്ഥാന പ്രസിഡന്റ് വിനീഷ്, വട്ടിയൂർക്കാവ് MLAയും മുൻ മേയറുമായ VK പ്രശാന്ത് എന്നിവർക്കാണ് മാനദണ്ഡപ്രകാരം സാധ്യത. മുൻ ഏരിയ സെക്രട്ടറി MLA എന്നീ പരിഗണനയിൽ G സ്റ്റീഫനും ജില്ലാ കമ്മിറ്റിയിൽ എത്തിയേക്കും. വനിതാ പ്രാതിനിധ്യം ഉയർത്തുമ്പോൾ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അമ്പിളി, ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷ ശൈലജ ബീഗം എന്നിവർക്കും അവസരമൊരുങ്ങും. മേയർ ആര്യ രാജേന്ദ്രനും സാധ്യതാ പട്ടികയിലുണ്ട്. പാർശാലയിൽ നടക്കുന്ന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക.